നിങ്ങളൊരു ചെറിയ ബഹിരാകാശ പേടകത്തിൽ തനിച്ചാണെന്ന് സങ്കല്പിക്കുക. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് അനന്തമായ ബഹിരാകാശത്തൊറ്റയ്ക്ക്. അപ്പോൾ പെട്ടെന്ന് ബഹിരാകാശ പേടകത്തിൻ്റെ വാതിലിൽ മുട്ടുന്ന ശബ്ദം. 2003 ബഹിരാകാശത്തെത്തിയ ചൈനയുടെ ആദ്യ മനുഷ്യനായ യാങ് ലിവയ്ക്ക് തൻ്റെ കന്നി വിമാനത്തിൽ സംഭവിച്ചത് അതാണ്. ബഹിരാകാശ യാത്രികൻ യാങ് ലിവയ്ക്ക് തൻ്റെ സ്പേസ് ഷട്ടിലിൽ ഇരിക്കുമ്പോൾ ആവർത്തിച്ച് ഒരു മുട്ട് കേട്ടു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മരം കൊണ്ടുണ്ടാക്കിയ മാലറ്റ് കൊണ്ട് ആരോ ഇരുമ്പ് ബക്കറ്റിൽ ചുറ്റിക അടിക്കുന്നത് പോലെയായിരുന്നു അത്. ശബ്ദത്തിന് ബഹിരാകാശത്ത് സഞ്ചരിക്കാൻ കഴിയാത്തതിനാൽ തട്ടിയത് ഷട്ടിലിനകത്താണോ പുറത്താണോ എന്ന് ലിവയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഉത്കണ്ഠയോടെ ലിവ പോർട്ട് ഹോളിലേക്ക് നോക്കി. പക്ഷേ അയാൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഭൂമിയിലേക്ക് മടങ്ങിയ ശേഷം വിദഗ്ധരോട് തട്ടിയത് വിശദീകരിക്കാൻ ലിവ ശ്രമിച്ചു. പക്ഷേ ബഹിരാകാശത്ത് താൻ കേട്ട കൃത്യമായ ശബ്ദം പുനർനിർമ്മിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. 2005 2008 നടത്തിയ ബഹിരാകാശ യാത്രകളിൽ മറ്റു പല ചൈനീസ് ബഹിരാകാശ സഞ്ചാരികളും സമാനമായ ശബ്ദങ്ങൾ കേട്ടതായി അവകാശപ്പെട്ടതിനാൽ കഥ വിചിത്രമായി മാറുന്നു.